Hi guys, it's me AthulyaMk and welcome to my YouTube channel. ഞാൻ ഇന്നിവിടെ ഒരു ബീഫ് ഫ്രൈ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ബീഫാണ്. പിന്നെ വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനൊരു 30 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, പിന്നെ ഒരു ചെറിയ തക്കാളി, പിന്നെ സവാള ഒരെണ്ണം എടുത്തരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി. അപ്പോൾ ചെറിയുള്ളി എത്രത്തോളം ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുക ചെയ്യുക ബീഫിന്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒന്ന് കുക്കറിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 30 എണ്ണം ചെറിയുള്ളി ഞാൻ ഇവിടെ ജസ്റ്റ് നടു കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഈ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള എല്ലാം കൂടെ ഞാൻ കുക്കറിലേക്ക് ചേർക്കുകയാണ്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും, പിന്നെ ഹാഫ് ലെമൺ ജ്യൂസും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ലെമൺ ജ്യൂസ് ഇതിൽ ചേർക്കുന്നത്. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നില്ല, കാരണം തക്കാളി, സവാള, ബീഫിൽ നിന്നൊക്കെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങിക്കോളും. പിന്നെ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. ഞാനൊരു 9 വിസിൽ അടിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ബീഫ് നന്നായി വെന്ത് വന്നത്. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിൻ്റെയും പിന്നെ ബീഫിൻ്റെ മൂപ്പും അനുസരിച്ചിരിക്കും വിസിലിൻ്റെ കണക്ക്. ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. ആവി പോകാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാനൊരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ കടുക് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്ന് ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 20 ചെറിയുള്ളി ഞാൻ ഇവിടെ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആവശ്യത്തിനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാവുമെന്ന്. ബീഫിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുകയാണ്.
സമയത്ത് ഉപ്പൊക്കെ കുറവ് ഉണ്ടോയെന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇനി ക്രഷ്ഡ് പെപ്പർ കുറച്ച് ചേർത്ത് കൊടുത്ത് വരട്ടിയെടുക്കുകയാണ്. അപ്പം നന്നായിട്ട് അതിൽ കുരുമുളക് പൊടി പിടിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കാരണം അവിടെ അത്യാവശ്യം എരിവ് വേണം. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അത് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബീഫിലിതാ കുരുമുളകൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ലൊരു തിക്ക് ഗ്രേവി ടൈപ്പായി വന്നിട്ടുണ്ട്. ഞാനിതിനി ഫ്ലെയിം ഓഫ് ചെയ്തതാണ്. എന്നിട്ട് ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഞാൻ എന്നിട്ട് കുറച്ച് മല്ലിയില വെച്ച് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ചെയ്യുക. ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ബൈ.